കാട്ടിൽ വെച്ച് ആ ഡ്രാഗനെ കണ്ടെത്തിയപ്പോൾ തന്നെ എന്താ ഞാൻ അതിനെ കൊല്ലാതിരുന്നത്? എല്ലാവർക്കും അതൊരു നല്ല കാര്യമാണോ? എനിക്കറിയില്ല. എനിക്ക് കഴിഞ്ഞില്ല. എന്തിനാ നീ ഇതിന് ഇത്ര വലിയൊരു കാര്യമായി എടുക്കുന്നേ? ഓ, സ്നേഹത്തിന് വേണ്ടിയാ? ഞാനൊരു ഭീരുവാ, ഞാനൊരു ദുർബലനാ. എനിക്കൊരു ഡ്രാഗനെ കൊല്ലാൻ കഴിയില്ല. എന്തിനായാലും എനിക്ക് പറ്റില്ല. 300 വർഷമായി ഒരു ഡ്രാഗനെ കൊല്ലാതിരിക്കുന്ന ഒരേ ഒരു വൈക്കിംഗ് ഞാനായിരിക്കും. അവനെ ഞാൻ കൊന്നില്ല, കാരണം അവനും എന്നെ പോലെ ഭയന്നിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ഞാൻ എന്നെ തന്നെയാ കണ്ടത്. എന്തോ ഒരു മണ്ടത്തരമായിരിക്കാം. ഭ്രാന്തമായതിനും അപ്പുറം